വളരെ സിമ്പിളായിട്ട് ഇതിനെ ട്രെയിൻ ചെയ്യാം. ഇതിന് ട്രെയിനിങ് കൊടുക്കാൻ വേണ്ടി പ്രത്യേകിച്ച് ഒരു ട്രെയിനിങ് നമ്മൾ പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ സിമ്പിളായിട്ട് തന്നെ ആർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. പാരറ്റുകൾക്ക് ട്രെയിനിങ് കൊടുക്കാൻ വേണ്ടിയിട്ട് വളരെ അതിന് വേണ്ടി ഒരു വലിയൊരു കോഴ്സോ. നമസ്കാരം, ഞാൻ ജോബിനാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആമസോൺ പാരറ്റുകളെ പോലെ നല്ല ലെവലിൽ സംസാരിക്കാൻ ശേഷിയുള്ള ചെറിയ ഒരു പാരറ്റ്സിനെ കുറിച്ചും അതേപോലെ തന്നെ ആഫ്രിക്കൻ ലവ് ബേർഡ്സിന്റെ വലിയൊരു ബാച്ച്, കൊനൂറിന്റെ കുറച്ച് പെയറുകൾ, ആഫ്രിക്കന്റെ കുറച്ച് പൈഡ്, അങ്ങനെ വരുന്ന കുറച്ച് വെറൈറ്റീസുകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇന്നത്തെ വീഡിയോ. ഓരോ ബേർഡ്സിനെ കുറിച്ചും വളരെ വ്യക്തമായിട്ട് തന്നെ നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ തീർത്ത് കാണുക. വീഡിയോ തീർത്ത് കണ്ടതിന് ശേഷം മാത്രം വിളിക്കുക. അതുപോലെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരാളാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അടുത്ത് ചെയ്യുന്ന വീഡിയോ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇത് ഫാലോ മോങ്കിന്റെ ഒരു കുഞ്ഞാണ്. ഇതിന്റെ മൊത്തം പേര് വന്നിട്ട് മോങ്ക് കോക്കർ പാരക്കീറ്റ് ആണ്. അതിൽ തന്നെ ഒരുപാട് കളറുണ്ട്. ഗ്രീൻ കളറുണ്ട്, ബ്ലൂ കളറ്, അതിൽ തന്നെ വയലറ്റ് കളറുണ്ട്, പിന്നെ അൽബിനോസ് വരുന്നുണ്ട്, ലൂട്ടിനോസ് വരുന്നുണ്ട്. ലൂട്ടിനോ ഫുൾ ബോഡി യെല്ലോ കളർ ആയിരിക്കും, റെഡ് ഐ ഉള്ളതാണ് ലൂട്ടിനോ. അതേപോലെ തന്നെ ഫുൾ ബോഡി വൈറ്റ് ആയിരിക്കും, റെഡ് ഐ വരുന്നത് അൽബിനോസ്. ഇതല്ലാതെ തന്നെ ഗ്രീനിന്റെയും ബ്ലൂവിന്റെയും സിന്നമോണ്, ഒപ്പലൈന് അങ്ങനെ വരുന്നുണ്ട്. അതല്ലാതെ വരുന്ന ഒരു വെറൈറ്റീസ് ആണ് ഫാലോ മോങ്ക്. അപ്പൊ ഈ ഇരിക്കുന്നത് ഫാലോ മോങ്ക് ആണ്. അപ്പം മോങ്കുകൾ നല്ല ലെവലിൽ സംസാരിക്കും. നല്ല ലെവലിൽ സംസാരിക്കുന്നതിൽ ചെറിയ ടൈപ്പിൽ വരുന്ന ബേർഡ്സുകളാണ് മോങ്ക് പാരക്കീറ്റുകൾ. ഇതിന്റെ മുകളിലോട്ട് വരുന്ന ബേർഡ്സുകൾ സെനകള്, അതിന്റെ മുകളിൽ ആമസോൺ, ഗ്രേ പാരറ്റ്, കൊക്കോറ്റോ, ആ ലെവലിലോട്ട് മുകളിലോട്ട് പോകും. റേറ്റിലും സൈസിലും ഏറ്റവും കുറച്ച് വരുന്നത് മോങ്ക് പാരക്കീറ്റുകളാണ്. അതിൽ തന്നെ ഫാലോയ്ക്ക് ഗ്രീൻ മോങ്കിനെക്കാളും കുറച്ചുകൂടെ വില കൂടുതലാണ്. അതിന്റെ കുറച്ച് മുകളിൽ വരുന്നത് ബ്ലൂ കളർ ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് ഓപ്ലൈന്, സിന്നമോണ്, അത് കഴിഞ്ഞ് വരുന്നതാണ് ഈ പറഞ്ഞ ഫാലോ. അതിന്റെ മുകളിലോട്ട് ലൂട്ടിനോ, അൽബിനോ, അങ്ങനെ മുകളിലോട്ട് പോകും. ഇതിന്റെ പ്രായം വന്നിട്ട് ഒരു 40-45 ദിവസമൊക്കെ ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ഫെദറൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോഴും നമ്മൾ ഹാൻഡ് ഫീഡിംഗ് ആണ് കൊടുക്കുന്നത്. സെൽഫ് ഈറ്റിംഗ് സ്റ്റാർട്ട് ആയിട്ടില്ല. ഇനി ഒരാഴ്ച കൂടെ കഴിഞ്ഞാൽ സെൽഫ് ഈറ്റിംഗ് സ്റ്റാർട്ടായി തുടങ്ങും. അപ്പോൾ നമുക്ക് സോഫ്റ്റ് ആയിട്ടുള്ള ഫുഡൊക്കെ കൊടുക്കാൻ പറ്റും. ഇപ്പോഴേ നല്ല രീതിയിൽ നമുക്ക് ട്രെയിനിങ് കൊടുക്കുകയാണെങ്കിൽ നല്ല ലെവലിൽ സംസാരിപ്പിക്കാനും പറ്റും. ഇൻഡോറും ഔട്ട്ഡോറും ഒക്കെ നമുക്ക് ഫ്രീ ഫ്ലൈ ചെയ്യിക്കാനും പറ്റും. സോഫ്റ്റ് ആയിട്ടുള്ള ഫുഡുകളൊക്കെ നല്ല രീതിയിൽ കഴിച്ചതിന് ശേഷം മാത്രം സീഡ് മിക്സ് ഒക്കെ കൊടുത്താൽ മതിയോ. അല്ലെങ്കിൽ സീഡിന്റെ ഒക്കെ പുറന്തോട് ഇവരെ തൊണ്ടയിലൊക്കെ കുടുങ്ങിയിരിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ല ലെവലിൽ സോഫ്റ്റ് ഫുഡും സ്പ്രൗട്ട്സും ഫ്രൂട്ട്സ് ഒക്കെ കഴിച്ചതിന് ശേഷം മാത്രം സീഡ് മിക്സ് ഒക്കെ കൊടുത്താൽ മതിയാവും. ഇപ്പോഴേ നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ബേർഡാണ്. നല്ല ഇണക്കമുണ്ട്, പേടിയൊന്നുമില്ല. അപ്പൊ നല്ല രീതിയിൽ നമുക്ക് അവരെ ട്രെയിൻ ചെയ്തെടുക്കാൻ പറ്റും. ട്രെയിനിങ് കൊടുക്കാൻ വേണ്ടി പ്രത്യേകിച്ച് ഒരു ട്രെയിനിങ് നമ്മൾ പഠിക്കേണ്ട ആവശ്യം ആർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. പാരറ്റുകൾക്ക് ട്രെയിനിങ് കൊടുക്കാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടി ഒരു വലിയൊരു കോഴ്സോ കാര്യം ഒന്നും പഠിക്കേണ്ട ആവശ്യമില്ല. വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത് ആഫ്രിക്കൻ ലവ് ബേർഡ്സിന്റെ ലൂട്ടിനോയുടെ കുഞ്ഞുങ്ങളാണ്. ഇവരുടെ പ്രായം വന്നിട്ട് ഒരു 4.5 മുതൽ 5.5 മാസം വരെയാണ് ആയിട്ടുള്ളത്. ലൂട്ടിനകളെ വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചറിയാൻ പറ്റും. ഫേസ് പോർഷനിലും അതുപോലെ തന്നെ കഴുത്തിൻ്റെ ഭാഗവും ബീക്കിൻ്റെ ചുറ്റുമെല്ലാം റെഡ് കളർ ആയിരിക്കും. ഇപ്പം കുഞ്ഞുങ്ങളായതുകൊണ്ട് ചെറിയ ഒരു റെഡ് കളർ മാത്രമേ വന്നിട്ടുള്ളൂ. മെച്ചുവർ ആവണ അനുസരിച്ചിട്ട് നല്ല ലെവലിൽ ഫേസ് പോർഷനും ആ ക്രോപ്പിൻ്റെ പോർഷനിലെല്ലാം വന്നിട്ട് നല്ല റെഡ് കളറായിട്ട് മാറും. ബോഡി പോർഷൻ ഫുള്ള് യെല്ലോ കളറായിരിക്കും. ഐ വന്നിട്ട് റെഡ് കളറായിരിക്കും. ഇതിൽ ഒരു പീസ് ക്രിമിനുണ്ട്. അതൊരു യെല്ലോയും വൈറ്റും മിക്സ്ഡ് ആയിട്ടുള്ള കളറായിരിക്കും. അതിൻ്റെയും ഐ വന്നിട്ട് റെഡ് കളറായിരിക്കും. നിലവിൽ ഇതിന് DNA എടുത്തിട്ടില്ല. ഇതൊരു വലിയൊരു ബാച്ച് ആയതുകൊണ്ടും ചില ആൾക്കാർ ഇത് ഒന്നിച്ച് തന്നെ വാങ്ങി വലിയൊരു ഓപ്പൺ ഏവിയറിയിലൊക്കെ വിട്ട് അത് നാച്ചുറൽ ബോണ്ടിങ്ങിലൂടെ പെയർ ആവുന്നത് നോക്കി എടുക്കാനൊക്കെ ആയിരിക്കും കൂടുതൽ ആൾക്കാർ താല്പര്യപ്പെടുന്നത്. അപ്പോൾ നമ്മൾ DNA എടുത്തു കഴിഞ്ഞാൽ ആ DNAയുടെ ഒരു ചാർജ് കൂടെ അഡീഷണലായിട്ട് വരും. അതുകൊണ്ടാണ് ആ DNA എടുക്കാതെ ഒഴിവാക്കിയത്. നോർമലി ബോൺ ചെക്ക് ചെയ്തിട്ട് തന്നെ ഏകദേശം പെയറുകളെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അതിൻ്റെ ഒരു ആവശ്യം തന്നെ വരുന്നില്ല. ഇതിനെ ഒന്നിച്ച് തന്നെ ഒരു വലിയ കേജിലോട്ട് വിട്ട് കഴിഞ്ഞാൽ ഇത് നോർമലി നാച്ചുറൽ ബോണ്ടിങ്ങിൽ വരും. അങ്ങനെ തന്നെ ഇവരെ പെയറുകളെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഏറ്റവും കുറഞ്ഞത് 3 പെയറുകളെങ്കിലും വെച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്.
3 പെയറോ അതിൽ കൂടുതലോ അല്ലെങ്കിൽ ഒന്നിച്ചോ ഇങ്ങനെയൊക്കെ ആയിരിക്കും നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അടുത്തത് കുറച്ച് ഫിഷർ വെറൈറ്റീസും മാസ്ക് വെറൈറ്റീസും ആണ്. അതിൽ കുറച്ച് യെല്ലോ ഫിഷർ ഉണ്ട്, അതുപോലെ ഗ്രീൻ ഫിഷർ, ബ്ലൂ മാസ്ക്, കൊബാൾട്ട് മാസ്ക്, പിന്നെ കുറച്ച് വയലറ്റ് മാസ്ക്. ഇതൊക്കെയാണ് ഈ ഒരു ബാച്ചിലും ഉള്ളത്. ഇവരുടെ പ്രായം വന്നിട്ട് 4.5 മുതൽ 5.5 മാസം വരെയാണ് ഇവരുടെ പ്രായം. ഇവർക്കും DNA എടുത്തിട്ടില്ല. DNA എടുക്കാത്തതിൻ്റെ ഒരു കാരണം മാക്സിമം വില കുറച്ച് കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടെ തന്നെയാണ് DNA എടുക്കാതെ ഒരു ബാച്ചായിട്ടോ മിനിമം ഒരു 3 പെയർ വെച്ചിട്ടൊക്കെയാണ് ഇതും നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ ലൂട്ടിനയിൽ കുറച്ചെടുക്കാം, അതേപോലെ ഈ മാസ്ക് വെറൈറ്റീസിലും ഫിഷർ വെറൈറ്റീസിലും കുറച്ചെടുക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും മിക്സ് ചെയ്തും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മളെ നാട്ടിൽ തന്നെ ഇറങ്ങിയ കുഞ്ഞുങ്ങളായതുകൊണ്ടാണ് ഇത്രയും നല്ല ഹെൽത്തി ആയിട്ട് കാണാൻ പറ്റുന്നത്. ഇവർ കുറച്ച് കുഞ്ഞുങ്ങളായതുകൊണ്ടാണ് ആ ഒരു ഡാർക്ക് കളറ് വരാത്തത്. കുറച്ചുകൂടി ഒരു മെച്യൂരിറ്റിയിലോട്ട് വരുമ്പോഴത്തേക്കും നല്ല രീതിയിലുള്ള ഡാർക്ക് കളറായിട്ട് മാറും. ഇത് കുറച്ച് നല്ല ക്വാളിറ്റിയുള്ള കുറച്ച് പെയ്ഡ് വെറൈറ്റീസാണ്. ഇതിനകത്ത് ഓറഞ്ച് കളറിലുള്ള പെയ്ഡുണ്ട്, അതേപോലെ റെഡായിട്ട് വരുന്ന പെയ്ഡുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള 4 പീസാണ് പെയ്ഡായിട്ട് നമുക്കുള്ളത്. ഇത് മറ്റ് ബേഡ്സുകളോട് ചേർത്തെടുക്കാം, അല്ലെങ്കിൽ ഇത് ഇൻഡിവിജ്വൽ ഒരു ബാച്ചായിട്ടും എടുക്കാൻ പറ്റും. എങ്ങനെ എടുത്താലും മിനിമം ഒരു 3 പെയറാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഏത് രീതിയിൽ വേണമെങ്കിലും മിക്സാക്കിയിട്ട് എടുക്കാം, ഇൻഡിവിജ്വൽ ഒരു പാർട്ടായിട്ട് വേണമെങ്കിലും എടുക്കാൻ പറ്റും. അതിപ്പോൾ ഒരു പീച്ച് വെറൈറ്റീസ് ഫുള്ളായിട്ട് എടുക്കാൻ പറ്റും, പെയ്ഡ് വെറൈറ്റീസ് ഫുള്ളായിട്ട് എടുക്കാൻ പറ്റും, ഫിഷർ വെറൈറ്റീസ് ഫുള്ളായിട്ട് എടുക്കാൻ പറ്റും, മാസ്ക് വെറൈറ്റീസ് ഫുള്ളായിട്ട് എടുക്കാൻ പറ്റും. ഒപ്പം ഏത് രീതിയിൽ എടുക്കുമ്പോഴും 3 പെയറോ അല്ലെങ്കിൽ മൊത്തമായിട്ടൊക്കെയാണ് നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇത് കുറച്ച് പീച്ച് വെറൈറ്റീസും അതേപോലെ തന്നെ കുറച്ച് ഓപ്ലൈൻ വെറൈറ്റീസുമാണ്. ഇതിനകത്ത് റെഡ് വുഡ് ഓപ്ലൈൻ ഉണ്ട്, ഓറഞ്ച് വുഡ് ഓപ്ലൈൻ ഉണ്ട്, കുറച്ച് ഗ്രീൻ പീച്ചുകളുമുണ്ട്. ഗ്രീൻ പീച്ച്, റെഡ് റോസി എന്നെല്ലാം പറയുന്ന ഗ്രീൻ പീച്ചും കുറച്ചുണ്ട്. പീച്ച് വെറൈറ്റീസും ഓപ്ലൈൻ വെറൈറ്റീസൊക്കെ ഒരു കുഞ്ഞുങ്ങളായതുകൊണ്ടാണ് വലിയ വ്യത്യാസമില്ലാതെ ഒരുപോലെ തോന്നുന്നത്. വലുതായി കഴിഞ്ഞാൽ ഇവർ ഈ ഒരു കളറിലോട്ട് മാറും. പീച്ച് വെറൈറ്റീസിൻ്റെ ഫേസ് പോർഷനിൽ മാത്രമായിരിക്കും റെഡ്, ഓറഞ്ച് ആ കളറൊക്കെ വരുന്നത്. ബോഡി പോർഷൻ ഫുള്ള് ഗ്രീൻ കളറായിരിക്കും. അതേപോലെ ബാക്ക് പോർഷനിലും ടെയിലിൻ്റെ മുകൾ പോർഷനിലെല്ലാം ഒരു ബ്ലൂ കളറിലൊക്കെ ആയിരിക്കും വരുന്നത്. ഓപ്ലൈൻ വെറൈറ്റീസ് കഴുത്തിൻ്റെ ചുറ്റും അതേപോലെ മുകൾ പോർഷൻ ഹെഡ് വരെയും ഫുള്ള് റെഡ്, ഓറഞ്ച് ആ ഒരു കളറിലോട്ടായിരിക്കും ആയിരിക്കുന്നത്. അതിൻ്റെ ടെയിൽ പോർഷൻ വന്നിട്ട് ഓറഞ്ച്, റെഡ് ആ ഒരു ലൈറ്റ് ഷെയ്ഡ് മിക്സ് ആയിട്ടായിരിക്കും വരുന്നത്. ഇതിൽ ലൂട്ടിനോ ഫിഷർ ഒരു പെയറുണ്ട്. അതിന് DNA എടുത്തിട്ടുണ്ട്. അത് അത്യാവശ്യം നല്ല കോസ്റ്റിൽ വരുന്ന ഒരു പെയർ ആയതുകൊണ്ട് തന്നെയാണ് അതിന് DNA എടുത്തിട്ടുള്ളത്. അങ്ങനെ DNA ഉള്ള ലൂട്ടിനോ ഫിഷർ ഒരു പെയർ, ബാക്കി കുറച്ച് സ്പ്ലിറ്റുകളുമാണ് ഉള്ളത് ഈ ഒരു ബാച്ചിൽ. ഇത് ഒന്നിച്ചോ ലൂട്ടിനോ ഫിഷർ സിംഗിൾ പെയറായിട്ടൊക്കെ എടുക്കാൻ പറ്റും. ലൂട്ടിനോ ഫിഷർ DNA ഉള്ള പെയറാണ്. മറ്റ് സ്പ്ലിറ്റുകൾക്ക് DNA ഇല്ല. അത് വേണമെങ്കിൽ ബോൺ ചെക്ക് ചെയ്ത് തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. അതിന് ഈ ഒരു റേറ്റില്ല. ലൂട്ടിനോ ഫിഷറിന് വരുന്നത് അത്യാവശ്യം നല്ല കോസ്റ്റ് വരും. ആ ഒരു റേറ്റിലല്ല, അതേപോലെ ക്വാളിറ്റി ഉള്ളതും അതേ ഏജിൽ വരുന്ന ബേഡ്സുകൾ തന്നെയാണ് ഈ സ്പ്ലിറ്റ് ബേഡ്സുകളും. ഇത് സൺകോനൂറിൻ്റെ ഒരു യങ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങളാണ് ഇവർ. ഇപ്പോഴും തന്നെ നല്ല ലെവലിൽ കളറ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ചീക്ക് പോർഷനിലും അതുപോലെ തന്നെ വിങ്സിൻ്റെ മുകൾ ഭാഗത്തെല്ലാം നല്ല രീതിയിൽ യെല്ലോ കളർ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഐയുടെ ചുറ്റുഭാഗമെല്ലാം നല്ല റെഡ് കളറിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇവർ പെട്ടെന്ന് ആ ഒരു യെല്ലോ കളറിലും റെഡ് കളറിലോട്ടൊക്കെ മാറും. ബോട്ടം പോർഷനും ഹെഡിൻ്റെ പോർഷനിലൊക്കെ വന്നിട്ട് ഡാർക്ക് റെഡ് ആയിരിക്കും. വിങ്സിൻ്റെ മുകൾ ഭാഗം വന്നിട്ട് നല്ല യെല്ലോ കളറായിരിക്കും. വിങ്സിൻ്റെ എഡ്ജും അതുപോലെ ടെയിലെല്ലാം വന്നിട്ട് ഡാർക്ക് ഗ്രീൻ കളറായിരിക്കും. ഇവിടെ പേരൻസ് എല്ലാം വന്നിട്ട് നല്ല ക്വാളിറ്റിയുള്ള ബേഡ്സാണ്. ഇത് വലുതാകുമ്പോഴത്തേക്കും ഫുള്ള് യെല്ലോയും ബോട്ടം നല്ല റെഡിഷ് കളറായിട്ട് വരുന്ന ഒരു ടൈപ്പ് ബേഡ്സാണ്. വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള തത്തകളെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർക്കും വാങ്ങാൻ താല്പര്യമുള്ളവർക്കും കോൺടാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ഫോൺ നമ്പർ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ ഡിസ്ക്രിപ്ഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, വിളിക്കാവുന്നതാണ്. ഇതൊക്കെ നമ്മുടെ പേഴ്സണൽ കളക്ഷനിൽ വെച്ചിട്ടുള്ള ബേഡ്സുകളാണ്. അപ്പം നമ്മളെ ഓരോ വീഡിയോയുടെ താഴെയും കമൻസായിട്ട് പലരും പറയുന്നുണ്ട്, നമ്മളെ ഫാമിൻ്റെ മൊത്തമായിട്ടുള്ള വീഡിയോ കാണിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ഫാമിൻ്റെ ഓരോരോ പോർഷനും ഓരോരോ പാർട്ടിലുള്ള
ബേഡ്സുകളൊക്കെ നമ്മൾ പല വീഡിയോയിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുറച്ച് ബേഡ്സുകൾ നമ്മൾ ഈ വീഡിയോയിലും ഉൾപ്പെടുത്തുന്നുണ്ട്. അതിലും ഒരു ഗ്രീൻ വിങ് മെക്കാവ് പെയറാണ് ഇത്. അത്യാവശ്യം നല്ല രീതിയിൽ ബോണ്ടഡാണ്. അതേ ഒരു സ്റ്റേജിൽ തന്നെ വേറെ ഒരു ബ്ലൂ ഗോൾഡ് മെക്കാവ് പെയർ ആ ബാച്ചിലെ കേജുകളിൽ തന്നെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തടുത്ത് വരുന്ന കേജുകളിലാണ് ഗ്രീൻ വിങ്, ബ്ലൂ ഗോൾഡ് ഇതൊക്കെ വരുന്നത്. ഇത് കൊക്കോറ്റയുടെ ഒരു വെറൈറ്റീസാണ്. മീഡിയം സൾഫർ ക്രസ്റ്റഡ് കൊക്കോറ്റയാണ്. ഫുൾ അഡൽട്ടായിട്ടുള്ള പെയറാണ്. ഇതിൻ്റെ 1-2 പെയറുകൾ കൂടെ വേറെയും ഉണ്ട്. ഇത് നമ്മൾ അടുത്തടുത്ത പെയറുകളും മറ്റ് ബേഡ്സിലൊക്കെ നമ്മൾ വരുന്ന വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഇത് നമ്മളെ ഗ്രേ പാരറ്റിൻ്റെ പെയറാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഇണക്കമുള്ള പെയറാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊരു ക്ലോസ് റിങ് പെയറായിരിക്കുമെന്ന്. ഒരിക്കലുമല്ല. ഇത് 2 ബേർഡും കട്ടറിങ് പെയറാണ്. പക്ഷേ നല്ല രീതിയിൽ ഇണക്കമുണ്ട്. ഇതിലൊരു ബേർഡ് വന്നിട്ട് അത്യാവശ്യം നല്ല ലെവലിൽ ഹലോ ഹായ് എന്നൊക്കെ നല്ല ലെവലിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബാച്ച് ഈ ഒരു സീസണിൽ ബ്രീഡാകും എന്ന പ്രതീക്ഷയുണ്ട്. അത്രയും നല്ല ലെവലിൽ ബോണ്ടിങ് ആണ്. ബോക്സിലും പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു റിസൾട്ട് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ആ ഒരു പെയറാണ് ഇത്. ഹാൻഡ് ഫീഡിങ് കുഞ്ഞുങ്ങളെ വളർത്തുന്ന പലരും ചോദിക്കാറുള്ള ഒരു കാര്യമാണ്. ഹാൻഡ് ഫീഡിങ് കുഞ്ഞ് ഒരുപാട് പ്രാവശ്യം വൊമിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ വൊമിറ്റ് ചെയ്ത് പുറത്തോട്ടൊന്നും വരുന്നില്ല. പക്ഷെ അതിൻ്റെ ക്രോപ്പിൽ കട്ടയായിട്ട് ഒരു സംഭവം ഇല്ല. അപ്പോൾ അതിന് അങ്ങനെ വരാനുള്ള ഒരു കാര്യം, നമ്മൾ കുഞ്ഞുങ്ങളെ മരത്തിൻ്റെ ചീവല് പൊടിയിലാണ് സാധാരണ വയ്ക്കാറുള്ളത്. സാധാരണ ചീവല് പൊടിയിൽ വയ്ക്കുമ്പോൾ ഒരു പ്രശ്നം, കുഞ്ഞുങ്ങൾക്ക് അത് ചെറുതായിട്ട് അതിൻ്റെ ബീക്കെല്ലാം കട്ടിയായി തുടങ്ങുന്ന സമയം അതിനിങ്ങനെ ഒരു ചവയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ടെൻഡൻസി വന്ന് തുടങ്ങും. അപ്പോഴത്തേക്കും മരത്തിൻ്റെ ചെറിയ ചീളുകളൊക്കെ എടുത്ത് കടിക്കാൻ തുടങ്ങും. ഒരു പക്ഷേ ചെറിയ കുഞ്ഞായിരിക്കുമ്പോഴും അതിൻ്റെ ചെറിയ പീസുകൾ, മരത്തിൻ്റെ ചെറിയ പീസൊക്കെ കവിളിലൊക്കെ ഒട്ടിയിട്ട് വയറിൻ്റെ അകത്ത് അത് നുണഞ്ഞിറക്കാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ വന്നാലും ഇത് ദഹിച്ചു പോകില്ല. അങ്ങനെ ദഹിക്കാതെ മരത്തിൻ്റെ ചീള് അല്ലെങ്കിൽ ചീവല് പൊടിയോ ക്രോപ്പിലുണ്ടെങ്കിൽ അതിങ്ങനെ വൊമിറ്റ് ചെയ്ത് കളയാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കും. അത് ദഹിച്ചു പോകേണ്ട ഒരു രീതിയിലുള്ള ഒരു ചാൻസും ഇല്ല. അതിന് നമ്മൾ ഡൈജഷൻ ആവാൻ വേണ്ടിയിട്ട് എന്ത് മെഡിസിൻ കൊടുത്താലും ദഹിച്ചു പോകില്ല. ഇൻ കേസ് നമ്മൾ അതിനെ സർജറി ചെയ്താണ് അതിനെ പുറത്തെടുക്കണേ, ക്രോപ്പ് കീറിയിട്ടാണ് നമ്മൾ ആ ഒരു മരത്തിന്റെ പീസോ ചീളോ ഒക്കെ നമ്മൾ എടുക്കണമെങ്കിൽ പോലും പിന്നെ ആ കുഞ്ഞ് അത് രക്ഷപ്പെട്ട് വരേണ്ട ചാൻസ് വളരെ കുറവാണ്. കാര്യം ലൈവ് ഫുഡ് എപ്പോഴും ക്രോപ്പിലോട്ട് പോവുകയും തിരിച്ച് ക്രോപ്പിൽ നിന്ന് ഉള്ളിലോട്ടൊക്കെ പോണതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ സർജറി ചെയ്ത പോർഷനിൽ വീണ്ടും നനവ് പറ്റാൻ, അത് ഇൻഫെക്ഷൻ ആവാനൊക്കെ ഉള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിനു വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു രീതി എന്ന് പറഞ്ഞാൽ ആഴം കൂടിയ പാത്രങ്ങളിൽ കുഞ്ഞിനെ വയ്ക്കുക. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ആഴം കൂടിയ പാത്രങ്ങളിൽ കുഞ്ഞിനെ വയ്ക്കുക. ഒപ്പം ഇതേപോലെ ഏറ്റവും ചെറിയ കുഞ്ഞുങ്ങളാണെങ്കിൽ ഈ ഒരു രീതിയിൽ ഏറ്റവും വലിപ്പം കുറഞ്ഞ കണ്ണിയുള്ള ഒരു മെഷ് എടുത്തിട്ട് ചെറിയ ഒരു 1/2 ഇഞ്ച് ഗ്യാപ്പിൽ താഴോട്ട് മടക്കുക, ഒരു ട്രേ രീതിയിൽ മടക്കുക. എന്നിട്ട് ആ ഒരു ട്രേ രീതിയിൽ മടക്കിയിട്ട് അതിനെ നേരെ കമഴ്ത്തി ഈ ബോക്സിന്റെ അകത്തോട്ട് വയ്ക്കുക. അപ്പോഴത്തേക്കും കുഞ്ഞിരിക്കുന്ന പോർഷനിൽ ഒരു 1/2 ഇഞ്ചിന്റെ അല്ലെങ്കിൽ 1 ഇഞ്ചിന്റെ നമ്മൾ താഴോട്ട് എത്രയാണോ മടക്കിയിട്ടുള്ളത് ആ ഒരു ഹൈറ്റ് ഇങ്ങനെ പുറത്തോട്ട് ബഡ്ജ് ചെയ്ത് കിട്ടും. അതിന്റെ ഒരു ഗുണം കുഞ്ഞിന്റെ ഡ്രോപ്പിങ്സ് എല്ലാം താഴോട്ട് പോകും. അതൊരിക്കലും കുഞ്ഞിന്റെ ദേഹത്തോ അതുപോലെ മുഖത്തോ ഒന്നും പറ്റില്ല. ചിലപ്പോൾ അതിന് ചുണ്ടിലൊക്കെ പറ്റാനുള്ള ചാൻസ് ഉണ്ട്. ചുണ്ടിലൊക്കെ പറ്റി കഴിഞ്ഞാൽ അത് നാക്കുകൊണ്ട് വീണ്ടും അതിനെ നുണയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെ വന്നാലും ഒരു ഇൻഫെക്ഷൻ ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ മെഷ് വയ്ക്കാൻ പറഞ്ഞത്. മെഷ് വെച്ച് കഴിഞ്ഞാൽ ഡ്രോപ്പിങ്സ് എല്ലാം താഴെ പോകും. ഇതൊരു പ്ലാസ്റ്റിക് കോട്ടിംഗ് ഉള്ള മെഷ് ആയതുകൊണ്ട് തന്നെ കുഞ്ഞിന് തണുപ്പൊന്നും കാലിൽ കൂടെ കയറില്ല. എന്നാൽ പ്ലാസ്റ്റിക് കോട്ടിംഗ് ഇല്ലാത്ത മെഷ് ഉപയോഗിക്കരുത്. അതുപോലെ ബേഡ്സ് കുറച്ച് വലുതായി കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ പ്ലാസ്റ്റിക് കോട്ടിംഗ് ഉള്ള മെഷിട്ട് വെക്കല് നേരെ ഒരു ചൈന കേജിലോട്ട് മാറ്റി വയ്ക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കുറച്ച് ഫെദറൊക്കെ വന്ന് കവറായി കഴിഞ്ഞാൽ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പൊ ഇതുപോലുള്ള ഒരുപാട് നല്ല നല്ല പാരറ്റ്സിന്റെ കളക്ഷനും ബേബീസും അതേപോലെ തന്നെ നല്ല ബ്രീഡിംഗ് ടിപ്സുകളുമായിട്ട് അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.